ഇങ്ങനെ വിരല് വെക്കുമ്പോൾ വേദന. ശ്രീവാസാദി ഗൗരവം ഹരേ കൃഷ്ണ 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 ഹരേ ശ്രീരാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, 4ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ 3ാമത്തെ അധ്യായം കർമ്മയോഗം നമ്മൾ കണ്ടു. ഇന്ന് 4ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്, അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഇന്നലെ നമ്മൾ 3ാമത്തെ അധ്യായം കർമ്മയോഗത്തിൽ എന്തൊക്കെയാ കണ്ടത്? ഹരേ കൃഷ്ണ. എന്തൊക്കെയാ പഠിച്ചെന്നല്ലേ 3ാമത്തെ അധ്യായത്തില്? ഏതൊക്കെ തരം കർമ്മങ്ങൾ ഉണ്ടെന്ന് പഠിച്ചു. സകാമകർമ്മം, നിഷ്കാമകർമ്മം, ഭക്തി കർമ്മം, അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കർമ്മങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്, പിന്നെ അതൊക്കെ ഏതൊക്കെ കർമ്മം എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. കർമ്മത്തെ കുറിച്ച് കർമ്മയോഗം നമ്മള് കർമ്മം ചെയ്യണമെന്ന് ഭഗവാൻ തീർത്തു പറഞ്ഞു എന്നല്ലേ അല്ലെ? നമ്മളോട് എന്ത് പറഞ്ഞു? കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല, ചെയ്യാതിരിക്കാനായിട്ട്. കർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞു. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിന് ഫലം ഉണ്ടാകും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? സമർപ്പിച്ചുകൊണ്ട് ചെയ്താല് നമുക്ക് എന്തുണ്ടാവില്ല, അതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യുക, അതിന്റെ ഫലം നമുക്ക് ഉണ്ട്. നമ്മൾ ഓരോരുത്തർക്കും നിയത കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങള് നമ്മൾ അനുസരിച്ചേ പറ്റൂ എന്നുള്ളത് നമുക്ക് ഇന്നലെ പറഞ്ഞു തന്നു. അത് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? സന്യാസത്തിലേക്ക് കടക്കാൻ പോലും. അതായത് സന്യാസം എന്ന് വെച്ചാൽ പരിത്യാഗാണ്. അതിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നിയത കർമ്മങ്ങള് ചെയ്ത് പരിശുദ്ധമായിട്ട് വേണം നമുക്ക് അതിലോട്ട് കടക്കാൻ, അല്ലെ? അപ്പൊ കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി ഇന്നലെ. പിന്നെ ഭഗവാൻ പറഞ്ഞു അത് ചെയ്യുന്നത് എങ്ങനെയാണ്? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്നതിൽ അതാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. നമ്മൾ കർമ്മം ചെയ്യണം, പക്ഷെ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാതെ ആയിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്. പിന്നെ നമ്മള് 4 യുഗങ്ങൾ കണ്ടു, ഇല്ലേ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗം കണ്ടു. അപ്പൊ കലിയുഗമാണ്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം നാമജപമാണെന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ നാമജപം ചെയ്യണം എന്നുള്ളതാണ് കലിയുഗത്തിൽ. നമ്മള് ആത്മസാക്ഷാത്കാരത്തിന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതും ചെയ്യേണ്ടതുമായിട്ടുള്ളത് എന്താണ്? നാമജപമാണ്. ഇപ്പൊ ദ്വാപരയുഗത്തിലാണെങ്കിൽ വിഗ്രഹാരാധനയായിരുന്നു. പിന്നെ വന്നിട്ട് ത്രേതായുഗത്തിലാണെങ്കിൽ യജ്ഞമാണ്. സത്യയുഗത്തിലാണെങ്കിൽ ധ്യാനം, തപസ്സൊക്കെയാണ് ചെയ്യേണ്ടതായിരുന്നു. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നാമജപമാണ്, അല്ലെ? അപ്പൊ നമുക്ക് കലിയുഗത്തിൽ നമ്മൾ വിഗ്രഹാരാധനയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാലോ, വിഗ്രഹാരാധന നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ അത് കലിയുഗത്തിൽ അതിനേക്കാളും ശ്രേഷ്ഠമാണ് നാമജപം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് വിഗ്രഹാരാധനയ്ക്ക് അത്രയും പ്രാധാന്യം പറയാത്തത്? നമുക്ക് കലിയുഗത്തില് വിഗ്രഹാരാധന ചെയ്യാനായിട്ട് നമ്മളല്ല ചെയ്യുന്നത്. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് കലിയുഗത്തില് പൊതുവെ നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞു? അലസന്മാരാണ്, മടിയന്മാരാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു, അല്ലെ? കലിയുടെ യുഗം, കലിയുഗം എന്ന് വെച്ചാൽ കലഹത്തിന്റെ യുഗമാണ് കലിയുഗം. അപ്പൊ നമുക്ക് ഈ കലിയുഗത്തില് ഇപ്പൊ നമ്മൾ വിഗ്രഹാരാധന നടത്താൻ നമുക്ക് എന്ത് വേണം? പൂക്കൾ വേണം, പുഷ്പം വേണം, നെയ്യ് വേണം,
ചെയ്യാൻ ഒരു വ്യക്തി വേണം. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ് അല്ലെ. നമ്മൾ ഉപയോഗിക്കുന്ന പൂക്കള് പരിശുദ്ധമുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുമോ? വിഗ്രഹാരാധനയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കള് വിഷടിച്ച് വരുന്ന പൂക്കളാണ് ഇപ്പൊ കിട്ടുന്നത് മുഴുവനും. നമുക്ക് പറയാൻ സാധിക്കുമോ? അല്ലെ, വീട്ടിലുള്ള പൂക്കളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുമോ? ധൈര്യമായിട്ട് നമുക്ക് ആ പൂ ഉപയോഗിക്കാൻ പറ്റുമോ പൂജയ്ക്ക്, വിഗ്രഹാരാധന നടത്താൻ? അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന നെയ്യ് പറയാൻ പറ്റുമോ നമുക്ക് പരിശുദ്ധമായിട്ടുള്ള നെയ്യാണ് നമുക്ക് കിട്ടുന്നതെന്ന്? ഇല്ല. ചെയ്യുന്ന വ്യക്തിക്ക് പരിശുദ്ധി ഉണ്ടാവണം നിർബന്ധമുണ്ടോ? ഒരു ബ്രാഹ്മണനായിരിക്കാം, പക്ഷെ ആ ചെയ്യുന്ന വ്യക്തി ശരിയായ രീതിയിലുള്ള വ്യക്തി ആയിരിക്കണം എന്നുണ്ടോ ബ്രാഹ്മണൻ? ഇല്ല. കലിയുഗത്തില് ഈ പറഞ്ഞ എല്ലാത്തിലും എങ്ങനെയായിരിക്കും? എല്ലാത്തിലും കളങ്കായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ചെയ്യുന്നതിന്റെ നമ്മൾ വിചാരിക്കുന്ന ഫലം നമുക്ക് അതിൽ കിട്ടില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നത്? നാമം ജപിക്കാനായിട്ട് നാമജപത്തിലൂടെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെ 3-ാമത്തെ അധ്യായം അവസാനിക്കുമ്പോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് തന്നെ പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത് അല്ലെ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു നമ്മള്. ഇനി 4-ാമത്തെ അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ളത്. ആ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള ജ്ഞാനം, അതാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതീന്ദ്രിയ ജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം അതാണ് പറയുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള അറിവ് ആരെ കുറിച്ചുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവായിരിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അറിവ് എന്ന് പറഞ്ഞാല്, ഗ്രഹിക്കാൻ സാധിക്കാത്ത അറിവ് എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം, ജ്ഞാനയോഗം. ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അതീന്ദ്രിയ ജ്ഞാനം. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, സനാതനമായിട്ടുള്ള ഈ യോഗത്തെ പണ്ട് ഞാൻ ആർക്ക് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാന് ഞാനിത് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. അപ്പോ ഈ യോഗം ഭഗവാൻ പണ്ടിത് അർജുനൻ ഉപദേശിക്കുന്നതിന് മുമ്പ് ഭഗവാൻ ഇത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാല് അന്നത്തെ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയുന്നത്. വിവസ്വാൻ എന്ന് പറയുന്നത് അന്നത്തെ സൂര്യദേവന്റെ പേരാണ്. സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഒരു സ്ഥാനമാണ്. സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനം. അതായത് ഇപ്പൊ നമ്മള് പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാല് നമുക്കറിയാം ഇന്നത്തെ പ്രൈം മിനിസ്റ്റർ ആണ് ആര്? നരേന്ദ്രമോദി. നാളെ അത് വേറെ ആരെങ്കിലും ആയിരിക്കാം, ഇന്നലെ വേറെ ആരോ ആയിരുന്നു. അതാണ്. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറഞ്ഞാല് ആ വിവസ്വാൻ എന്നുള്ളത് സൂര്യദേവന്റെ പേരാണ്. ആ സൂര്യദേവൻ എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? ഒരു സ്ഥാനമാണ്. അതേപോലെ അപ്പൊ ആ വിവസ്വാൻ അതിന് ശേഷം അത് മനുഷ്യവംശത്തിന്റെ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ആർക്കും ഉപദേശിച്ചു? ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. പിന്നെ അതിനെന്താ സംഭവിച്ചത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയിട്ടുള്ള ഈ ശാസ്ത്രം ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു? രാജർഷികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. രാജർഷികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവുമാണ്, ഋഷികളുടെ പോലെ ജീവിക്കുന്നവരും. രാജർഷി എന്ന് വെച്ചാൽ രാജാവുമാണ്, ഒപ്പം തന്നെ ജീവിതം എങ്ങനെയാണ്? ഋഷിതുല്യരായിട്ടുള്ള ജീവിതം നയിക്കുന്നവരെ നമ്മൾ എന്ത് പറയും? രാജർഷികൾ എന്ന് പറയും. അപ്പൊ ഇവര് രാജർഷികൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. കാലക്രമേണ എന്ത് സംഭവിച്ചു? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പൊ രാജർഷികൾ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു രാജാവുമാണ്, ഋഷികളുമാണ്.
അപ്പോ സ്വാഭാവികമായിട്ടും ഈ രാജാക്കന്മാര് ഇതിനടിസ്ഥാനത്തിലാണ് എന്ത് നടത്തിയിരുന്നത്, ഭരണം നടത്തിയിരുന്നത്. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോകുമ്പോ എന്ത് സംഭവിക്കും, അവർക്ക് ഭരണം നടത്താനായിട്ട് ഇത്തരം ശാസ്ത്രങ്ങൾ ഇല്ലാത്തൊരവസ്ഥ വന്നു. അപ്പൊ നമ്മുടെ ശിഷ്യ പരമ്പര പറയാണ് ഇവിടെ. ആ ശിഷ്യ പരമ്പര എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഭഗവാൻ ആർക്കാ പറഞ്ഞു കൊടുത്തത്, ആദ്യം ജ്ഞാനം കൊടുത്തത് ബ്രഹ്മാവിനാണ്. ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി വ്യാസദേവന് കൊടുത്തു. വ്യാസ മഹർഷി മധ്വാചാര്യർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ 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 പറഞ്ഞു പറഞ്ഞ് 22ാമത്തെ ആചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു വന്നു. ചൈതന്യ മഹാപ്രഭുവിലൂടെ രൂപഗോസ്വാമി അങ്ങനെ വന്ന് 32ാമത്തെ ആചാര്യനായിട്ടാണ് ആര് വരുന്നത്, AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ വരുന്നത്. അപ്പൊ ഒരു പരമ്പര, ശിഷ്യ പരമ്പര പറയാണ്. ആ പരമ്പരയിലൂടെയാണ് നമ്മൾ എന്ത് നേടുന്നത്, ഇത്തരത്തിലുള്ള ജ്ഞാനം നേടുന്നത്, ആത്മീയമായിട്ടുള്ള അറിവ് നേടുന്നത് പരമ്പരയിലൂടെ ആയിരിക്കണം. നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പരമ്പരയിലൂടെയാണ് നമ്മൾ ഈ ഒരു ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുന്നത്. സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഞാൻ ആദ്യം വിവസ്വാനാണ് ഈ ജ്ഞാനം പറഞ്ഞു കൊടുത്തത്. അതിനുശേഷം എന്താ സംഭവിച്ചത്, ഇവിടെ വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു ഇഷാകുവിന് പറഞ്ഞു കൊടുത്തു. പിന്നെ അത് നഷ്ടപ്പെട്ടു പോയപ്പോ അവിടെ എന്ത് വന്നു, ഒരു ഗ്യാപ്പ് വന്നു. അപ്പോ രാജാക്കന്മാർക്കൊന്നും ഭരണം നടത്താനായിട്ട് ഈ എന്താ പറയാ, ഇതൊന്നും നോക്കാനായിട്ട് സാധിക്കാതെ വന്നു. അവർക്ക് അവരുടേതായ രീതിയിൽ അവർ ഭരണം നടത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഭഗവാൻ പിന്നെ ഇത് രണ്ടാമത് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാൻ കാരണം എന്ന് പറയാണ്, നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഈ ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അപ്പൊ അർജുനൻ തെരഞ്ഞെടുക്കാൻ കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ടും മിത്രമായതുകൊണ്ടും അർജുനന് ഭഗവാൻ തെരഞ്ഞെടുത്തു. അങ്ങനെ അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് നിനക്ക് കഴിവുണ്ട്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാവിവസ്വതഃ കഥമേധാദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചത്. അപ്പോ അദ്ദേഹത്തിന് എങ്ങനെയാണ് അങ്ങ് ജ്ഞാനം പകർന്നു കൊടുത്തത്? അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ എപ്പോഴും ഉണ്ടാവും, പക്ഷെ വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പാണ് ജനിച്ചത്. അപ്പോ അങ്ങനെയുള്ള വിവസ്വാന് അങ്ങ് എങ്ങനെയാണ് ഉപദേശം നൽകിയത്? അതെനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ന ത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പോൾ പറയുന്നത്, ശത്രുക്കളെ കീഴടക്കുന്നവനെ അർജുനനോട് പറയാണ്, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ടാക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു, പക്ഷെ എനിക്കതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും, നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. അർജുനന് ഒന്നും ഓർക്കാൻ സാധിക്കില്ല, ഭഗവാൻ അതെല്ലാം ഓർക്കാൻ സാധിക്കും. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന്റെ എന്താ സംഭവിക്കുന്നത്, മുൻ ജന്മത്തിലുള്ള നമ്മുടെ എല്ലാ ഓർമ്മകളും അവിടെ നഷ്ടപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. നമ്മളൊരു ശരീരം മാറുമ്പോ, അതായത് ജീവാത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോ ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കും, ആ ശരീരത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ഓർമ്മകളും നഷ്ടപ്പെട്ടിട്ടാണ് ഇത് വരുന്നത്, അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ആർക്കും ഓർമ്മ ഉണ്ടാവില്ല, അർജുനൻ ഒന്നും ഓർമ്മയില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ ശരീരം മാറുന്നില്ല, ഭഗവാന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്, അതീന്ദ്രിയനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല, ശരീരവും ആത്മാവും ഒന്നും മാറേണ്ടതായിട്ട് വരുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർമ്മിക്കാൻ സാധിക്കും, അർജുനൻ ഒന്നും ഓർക്കാൻ സാധിക്കില്ല എന്നുള്ളതിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നിനക്ക് ഇതൊന്നും ഓർമ്മിക്കാൻ കഴിയില്ല, പക്ഷെ എനിക്ക് ഇതെല്ലാം ഓർമ്മിക്കാൻ കഴിയും എന്നൂടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്.
പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ അവതാരത്തെ പറ്റി. അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിയും സോമനിഷ്ഠായ സംഭവ്യാമാത്മമായയാ. എനിക്ക് പിറവിയില്ല. ഭഗവാൻ എന്താ പറയണത്? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് എനിക്ക് പിറവിയില്ല, പിന്നെ എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ. പക്ഷെ എന്നിരുന്നാലും ഞാൻ എന്താണ്? യുഗം തോറും ഓരോ യുഗത്തിലും ഞാൻ അവതരിക്കുന്നു. എങ്ങനെ? എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് ഒരിക്കലും നാശം നേരിടുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. ഓരോ യുഗത്തിലും യുഗം തോറും ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നതെന്ന് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്? എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, എപ്പോൾ എവിടെയാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അല്ലെങ്കിൽ അധർമ്മം തഴച്ചു വളരുന്നത് എവിടെയാണോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കും. അപ്പൊ അർജുനനോട് പറഞ്ഞാണ്, എപ്പോഴാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കും ഹേ ഭാരത എന്നാണ് അർജുനനെ വിളിക്കുന്നത് ഇവിടെ. ഇനി എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക, 3 കാര്യങ്ങളാണ് ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം. ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഇതിനു വേണ്ടിയിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് ഓരോ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഈ കാണുന്നത് ഭഗവാൻ, നമ്മൾ പറഞ്ഞു കലിയുഗത്തിൽ, ഇന്നലെ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് രഹസ്യ അവതാരം എടുത്തത്. അപ്പൊ എന്നിട്ട് ചൈതന്യ മഹാപ്രഭു സർവഭൗമ ഭട്ടാചാര്യർക്ക് ദർശനം കൊടുക്കാണ്. ശ്രീകൃഷ്ണനായിട്ട് വന്നതും ശ്രീരാമനായിട്ട് വന്നതും ഇപ്പൊ സന്യാസി ആയിട്ടിരിക്കുന്നതെല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഷഡ്ഭുജ രൂപത്തില്, 6 ഭുജങ്ങളുള്ള രൂപത്തില് ചൈതന്യ മഹാപ്രഭു ദർശനം കൊടുക്കുന്നതാണിത്. ഈ ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് പറയാണ്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്തതഃ തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വാർജുന. എന്താ പറഞ്ഞത്? അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര് മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ അവർ ജന്മം എടുക്കുന്നില്ല. അവർക്ക് എന്ത് സാധിക്കും? അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തും. ഇപ്പോ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചുമുള്ള അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര്, ഭഗവാന്റെ ജനനത്തെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചും, ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാൻ എന്തില്ല? ജനനവും ഇല്ല, മരണവും ഇല്ല. ഭഗവാന് ഇത് മനസ്സിലാക്കിയിട്ടുള്ള, ഭഗവാന്റെ ജനനത്തെ കുറിച്ചുള്ള അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കിയവര് അവർക്ക് വീണ്ടും എന്ത് വരില്ല? ഈ ഭൗതിക ലോകത്തിൽ ജനിക്കേണ്ടതായിട്ട് വരില്ല. അതായത് അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം ഗ്രഹിച്ചവർക്ക്. ഇത് ഭഗവാൻ അതീന്ദ്രിയനാണെന്ന് പറയുന്ന ഭഗവാൻ എന്തില്ല? ജനനവും മരണവും ഇല്ല എന്ന് പറഞ്ഞു അല്ലെ? ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയനാണ്. ഭഗവാൻ എല്ലാ സമയത്തും ഒരേപോലെ തന്നെയാണ്. നമുക്ക് കാഴ്ചയിൽ എങ്ങനെയും തോന്നാം, പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു വിധ തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അപ്പൊ അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കഥ പറയുന്നതാണ്. ദാമോദര മാസത്തിൽ നടക്കുന്ന ഒരു ലീലയാണ് ഭഗവാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത്. അപ്പൊ നമ്മളെ കാഴ്ചയിൽ ഭഗവാൻ എന്താണ്? ചെറിയൊരു കുട്ടിയാണ് ഭഗവാൻ.
ഭഗവാൻ ഉറങ്ങിക്കിടക്കാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ അടുത്ത് എന്ത് പറയും? പാല് തരാനായിട്ട്. വിശക്കുന്നു പാല് തരാൻ പറയുമ്പോ അമ്മ മടിയിലിരുത്തി പാല് കൊടുക്കും. ആ സമയത്താണ് യശോദ മാതാവിന് ഓർമ്മ വരുന്നത് താൻ അടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടെന്ന്. ഭഗവാന് കുടിക്കാൻ വേണ്ടി തന്നെ പാല് തിളപ്പിക്കാൻ വെച്ചത് ഓർമ്മ വരുമ്പോ കുട്ടിയെ താഴെ ഇരുത്തിയിട്ട് അമ്മ എന്ത് ചെയ്യും? പാലിറക്കി വെക്കാനായിട്ട് പോകും. അത് ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല. ഭഗവാൻ എന്ത് ചെയ്യും? അവിടെ ഇരുന്നിരുന്ന കുടം, തൈരിന്റെ കുടവും വെണ്ണയും പാലും അതൊക്കെ എടുത്ത് നശിപ്പിച്ച് അവിടെ ആകെ വൃത്തികേടാക്കിയിട്ടിടും. അപ്പൊ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് ഇത് കാണുമ്പോ എന്ത് വരും? ദേഷ്യം വരും. അമ്മ എന്ത് ചെയ്യും? കുട്ടിയെ തല്ലാനായിട്ടിട്ട് ഓടിക്കും. ഈ ഭഗവാൻ എന്ത് ചെയ്യും? കുട്ടിയാണ്, ഭഗവാൻ ഓടും. അപ്പൊ കുറെ ഇട്ട് ഓടിക്കും. ലാസ്റ്റ് അമ്മ പിടിച്ചിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ഒരലിൽ എന്ത് ചെയ്യും? അമ്മ കെട്ടിവെക്കും. അമ്മ ഈ കുട്ടിയെ ഭഗവാനെ കെട്ടിവെക്കും. ഭഗവാനെയാണ് കെട്ടുന്നത്. അങ്ങനെ ഭഗവാനെ കെട്ടിവെക്കുക നോക്കുമ്പോ ഒരു കയറെടുത്തിട്ട് ചുറ്റും. എങ്ങനെ കെട്ടുമ്പോഴും എന്ത് സംഭവിക്കാണ്? ആ കയറ് ഫുള്ള് അങ്ങോട്ട് കെട്ടാനായിട്ട് സാധിക്കില്ല. ഒരു കുറച്ച് 2 അങ്കുലം എന്നാ പറയണേ, 2 വിരല് കുറവ് വരും. 2 വിരലിന്റെ ഒരു വലിപ്പം കുറവ് വരും. അങ്ങനെ കുറെ ശ്രമിക്കുമ്പോ അമ്മയ്ക്ക് എന്ത് സാധിക്കും? കുറെ കയറ് കൂട്ടി കെട്ടി നോക്കും, സാധിക്കില്ല. അങ്ങനെ കുറെ ശ്രമിക്കുമ്പോ അത് സാധ്യമാകും, കെട്ടാനായിട്ട് സാധിക്കും. അപ്പോ അവിടെ 2 അങ്കുലം 2 വിരലെന്ന് ഉദ്ദേശിക്കുന്നത്, 2 അങ്കുലം എന്ന് ഉദ്ദേശിക്കുന്നത് 1 പരിശ്രമം, 2 ഭഗവാന്റെ കാരുണ്യം. കാരണം അമ്മ കുറെ പരിശ്രമിച്ചപ്പോ ഭഗവാൻ അതങ്ങോട്ട് സമ്മതിക്കാണ്. അങ്ങനെ ഭഗവാനെ കെട്ടിയിട്ടാണ് ഒരലില്. ഭഗവാൻ അറിയാം. അപ്പൊ ആ ഒരലില് കെട്ടിയോടെ നിൽക്കണ ഭഗവാനായ ഒരലോട് കൂടി വലിച്ചിട്ട് എന്താണ്? പുറത്തേക്ക് വരാണ്. കാരണം ഭഗവാൻ അറിയാം ഭഗവാന്റെ സ്പർശനം കിട്ടാനായിട്ട് ആ വൃന്ദാവനത്തിൽ, ഇതൊക്കെ നടക്കുന്ന എവിടെയാണ്? വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തില് 2 മരങ്ങളായിട്ട് ആര് നിൽക്കുന്നുണ്ട്? നാരദ മഹർഷിയുടെ, തന്റെ ഭക്തന്റെ ശാപം ഏറ്റിട്ട് നിൽക്കുന്ന 2 വൃക്ഷങ്ങൾ ഉണ്ടെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. ഭഗവാന്റെ പ്രായം നോക്കണം, ചെറിയൊരു കുട്ടിയാണ്. അപ്പോ അതായത് മണിഗ്രീവനും നളകുബേരനും മണിഗ്രീവനും കുബേരന്റെ മക്കളാണ്. അവർക്ക് നാരദ മഹർഷിയുടെ ശാപത്തിന്റെ ഫലമായിട്ട് അവർക്ക് എന്ത് വേണ്ടി വന്നു? വൃന്ദാവനത്തിലെ 2 വൃക്ഷങ്ങളാകേണ്ടതായിട്ട് വന്നു അവർക്ക്. അപ്പൊ അവർക്ക് മോചനം കിട്ടുന്നത് ഭഗവാന്റെ സ്പർശനത്തിലൂടെ ആയിരിക്കുമെന്നും അവർക്ക് കൊടുത്തു, നാരദ മഹർഷി പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ എന്ത് ചെയ്യണം? ആ ഒരലും വലിച്ച് ആ 2 വൃക്ഷങ്ങളുടെ ഇടയിലൂടെ പോകുമ്പോ ഭഗവാന്റെ സ്പർശനം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സാധിക്കും? ആ 2 വൃക്ഷങ്ങളുടെ, അതായത് ഇവർക്ക് മോചനം കിട്ടും. ഇവരാണ് ആര്? കുബേരന്റെ മക്കളായിട്ടുള്ള നളകുബേരനും മണിഗ്രീവനുമാണത്. അവർക്ക് മോക്ഷം നേടാൻ സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഭഗവാൻ എത്ര പ്രായമുണ്ട്? ചെറിയൊരു പ്രായമാണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇത്രയും വലിയ ഒരലും വലിച്ചാണ് പോകുന്നത് 2 വൃക്ഷങ്ങളുടെ ഇടയിലൂടെ. 2 പടുകൂറ്റൻ വൃക്ഷങ്ങളാണ്. ആ വൃക്ഷങ്ങൾ അങ്ങനെ തന്നെ കടപുഴകി വീഴുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ ഏത് രൂപത്തിൽ നമുക്ക് കണ്ടാലും എങ്ങനെയാണെങ്കിലും ഒരിക്കലും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാൻ എപ്പോഴും ആര് തന്നെയാണ്? അതീന്ദ്രിയം തന്നെയാണ്. നമുക്ക് കാണാം ഒരു ചെറിയൊരു കുട്ടിയുടെ രൂപമാണ്, ഒരു കുട്ടിയാണ് നമുക്ക് തോന്നാം. പക്ഷെ ഭഗവാൻ, നമ്മളെ സാധാരണ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. പക്ഷെ എന്താണ്? ഭഗവാൻ അതീന്ദ്രിയനായത് കൊണ്ട് തന്നെ നമുക്ക് കാണുമ്പോ തോന്നുന്നുണ്ടെങ്കിലും ഭഗവാൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ഒരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ഭഗവാൻ എപ്പോഴും എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളും ഒരേപോലെ തന്നെ ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 10. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതഃ ബഹവോ ജ്ഞാന തപസാ ഭൂതമദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ പ്രേമബദ്ധരായിട്ടുണ്ട്. ഇവിടെ എന്താ പറയണത്? രാഗം, ഭയം, ക്രോധം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് മോചിതനായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേര് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ നമുക്ക് 3 കാര്യങ്ങളിൽ നിന്നാണ് മോചനം വേണ്ടത്. ഒന്ന് രാഗം, ഭൗതികമായ സുഖത്തിലുള്ള ആസക്തി, അതാണ് പറയുന്നത്. രാഗം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളിലൊക്കെ ഉള്ള ആസക്തിയിൽ മുഴുകിയിരിക്കുക. രണ്ടാമത്തത് ഭയം. ഭയം എന്ന് വെച്ചാല് മരണത്തോടുള്ള ഭയം. ഭയം എന്ന് പറഞ്ഞാൽ മരണത്തോടൊക്കെ ഉള്ള ഭയം, അതായത് ഭയങ്കര ഭയം. ക്രോധം എന്ന് വെച്ചാൽ നമുക്ക് ക്രോധം ഉണ്ടാവുക, ദേഷ്യം ഉണ്ടാവുക. ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടിയിട്ട് ശുദ്ധീകൃതരായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനിൽ ദിവ്യ പ്രേമഭക്തരാകാനായിട്ട് സാധിക്കും.
യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമാവത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തിൽ പിന്തുടരുന്നു. അപ്പോ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? എല്ലാവർക്കും തക്കതായ പ്രതിഫലം ഭഗവാൻ നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാ തരത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നൽകും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചല്ല ഭഗവാൻ ഫലം തരുന്നത്, നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് എന്ത് നൽകുന്നത്? ഭഗവാൻ പ്രതിഫലം നൽകുന്നത്. അത് നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ചല്ല ഭഗവാൻ നമുക്ക് ഫലം നൽകുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച്. ഞാൻ എന്നെ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അപ്പൊ എല്ലാവർക്കും നമ്മൾ 10 ആഗ്രഹിച്ചാലും നമുക്ക് യോഗ്യത 2 ഉള്ളെങ്കിൽ നമുക്ക് ഭഗവാൻ എത്ര തരും? 2 തരും. അത്രയാണ് നമുക്ക് മനസ്സിലാക്കുക. ഓരോരുത്തർക്കും ആ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമാ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിലെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ പ്രകൃതി സഹജങ്ങളായിട്ടുള്ള 3 ഗുണങ്ങളെ, ആ 3 ഗുണങ്ങളുടെ മുൻനിർത്തിക്കൊണ്ടുള്ള തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തില് 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചു. അതൊക്കെയാണ് 4 വർണ്ണങ്ങള്. 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാല് ഫസ്റ്റ് എന്താണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് ബ്രാഹ്മണനായിട്ടും ക്ഷത്രിയനായിട്ടും വൈശ്യരായിട്ടും ശൂദ്രരായിട്ടും, അങ്ങനെ 4 ആയിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും ആരല്ല അതിന്റെ കർത്താവ്? ഭഗവാനല്ല. പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടത്തിയത്? ഗുണ കർമ്മ വിഭാഗശഃ എന്ന് പറഞ്ഞു. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് നടത്തിയത്? ഈ ഒരു വിഭജനം നടത്തിയത്. പറഞ്ഞത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ നടത്തിയത് ഗുണത്തിന്റെയും അതനുസരിച്ച് ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനത്തില്. അപ്പൊ സത്വഗുണ പ്രധാനികളാണ് ആര്? ബ്രാഹ്മണർ സത്വഗുണ പ്രധാനികളായതുകൊണ്ട് അവർക്ക് എന്താണ്? ബുദ്ധിശക്തി ഉള്ളവരായിരിക്കും. അവരെന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അത് കഴിഞ്ഞു. അടുത്തത് ഏതാണ്? ക്ഷത്രിയൻ എങ്ങനെയാണ്? 2ാമത്തെ വിഭാഗം. രജോ ഗുണ പ്രധാനിയാണ് ആര്? ക്ഷത്രിയൻ ഭരണാധികാരി, ഭരണത്തിന്റെ ചുമതലയാണ് ആര് ചെയ്യുന്നത്? ക്ഷത്രിയർ ചെയ്യുന്നത്. 3ാമത്തേതാണ് എന്ത്? വൈശ്യർ എന്ന് പറഞ്ഞാല് രജോ ഗുണം തമോ ഗുണം മിക്സ് ആണ് ആരില്? വൈശ്യർക്കുള്ളത്. അവർ ഏത് തരത്തിലുള്ള ജോലികളാണ് ചെയ്യുന്നത്? വ്യാപാരമാണ് അവര് ചെയ്യുന്നത്. 4ാം വിഭാഗത്തിൽ പെടുന്നതാണ് തൊഴിലാളി വിഭാഗം, ശൂദ്രർ എന്നറിയപ്പെടുന്നത്. അവര് എങ്ങനെയാണെന്ന് പറഞ്ഞതു. പിന്നെ 3ാമത്തത് രജസും തമസും. ഇവിടെ തമോ ഗുണമായിരിക്കും വരുന്നത്. അപ്പൊ 4ാമത്തെ പറഞ്ഞത് ശൂദ്രര്, തൊഴിലാളി വിഭാഗമാണ് എന്ത്? ഈ 4 വിഭാഗത്തിൽ മുകളിലുള്ള 3 വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഏതായിരിക്കും? 4ാമത്തെ വിഭാഗമായിട്ടുള്ള ശൂദ്ര വിഭാഗത്തിലുള്ളവരായിരിക്കും. ഇത് പക്ഷെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭഗവാൻ ഈ തിരിവ് നടത്തിയത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഭാഗങ്ങളെ ഭഗവാൻ തിരിച്ചത്. പക്ഷെ ഇങ്ങനെയാണെങ്കിലും ഭഗവാനല്ല അതിന്റെ കർത്താവെന്ന് ഭഗവാൻ പറയുന്നു. നമാം കർമ്മണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോപി ജാനാതി കർമ്മഭിർനാസ ഭത്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മത്തിന്റെ ഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മഫലേച്ഛയുമില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവര് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയുമില്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലം ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാന് കർമ്മത്തിന്റെ ഫലയിൽ ഇച്ഛയുമില്ല. ഭഗവാനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർക്ക് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല. ഭഗവാനെ കുറിച്ച് സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തിൽ വരില്ല? ആ അറിവ് നേടിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഒരിക്കലും കർമ്മത്തിന്റെ ബന്ധനത്തില് നമ്മൾ വരുന്നില്ല.
തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മളത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് പറയുന്നത്, ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള അറിവ് നേടുന്നത് എങ്ങനെയാണ്? ഒരു ഗുരുവിൽ നിന്നാണ് നമ്മൾ ഈ ഒരു അറിവ് നേടുന്നത്. അപ്പൊ നമ്മൾ ഗുരുവിനെ സമീപിക്കണം, ആ സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. എങ്ങനെയാണ്? അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ആത്മസാക്ഷാത്കാരം കണ്ടറിഞ്ഞൊരു വ്യക്തി, സാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി ആ സത്യം കണ്ടറിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിക്കും? ജ്ഞാനോപദേശം നൽകാനായിട്ട് സാധിക്കും. നമുക്ക് ആ വഴി മനസ്സിലായത് കൊണ്ട് മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഈ വ്യക്തിക്ക് സാധിക്കും. കാരണം ഓൾറെഡി ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ്, സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എന്തിനുള്ള കഴിവുണ്ട്? ജ്ഞാനോപദേശം നൽകാനുള്ള കഴിവുണ്ടായിരിക്കും. അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക് അല്ലെങ്കിൽ അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞ സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവര് അല്ലെങ്കിൽ അജ്ഞരായവര് അവിശ്വാസികളായവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഈശ്വര അവബോധം അവർക്ക് കിട്ടുന്നില്ല. അവരെപ്പോഴും എങ്ങനെയാണ്? സന്തുഷ്ടി അവർക്ക് ലഭിക്കുന്നില്ല. ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അവർക്ക് ഒരിക്കലും സന്തുഷ്ടി ഉണ്ടാകുന്നില്ല. ഇവിടെ എന്താ പറഞ്ഞ? യോഗ സന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പോ ധനഞ്ജയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനനെ വിളിക്കുകയാണ് ധനഞ്ജയന്ന്. അതായത് രാജശ്രീ യജ്ഞം നടത്തുന്ന സമയത്ത് തന്റെ ജ്യേഷ്ഠന് വേണ്ടിയിട്ട് കുറെ ധനം സമാഹരിക്കാൻ ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. അപ്പൊ അതുകൊണ്ട് അർജുനന് ധനഞ്ജയൻ എന്ന് പറയുന്നത്. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോ അർജുനോട് പറയാണ്, തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ച്, കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം കളഞ്ഞ് ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി, ആധ്യാത്മിക ജ്ഞാനം നേടിയത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു, യഥാർത്ഥ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ എന്ത് ബാധിക്കുന്നില്ല? കർമ്മഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല, ബന്ധിക്കപ്പെടുന്നില്ല. കർമ്മഫലങ്ങളൊന്നും ബന്ധിക്കപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ബന്ധനമാണ്. പക്ഷെ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിൽ വരുന്നില്ല. ഭൗതിക ലോകത്തിൽ ബന്ധനത്തിൽ വന്നില്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തില്ല? ഈ ജനന മരണം ഒന്നും വരില്ല. ആ വ്യക്തിക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗ ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഇവിടെ പറഞ്ഞ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ വാളിനെ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായിട്ടുള്ള എല്ലാ സംശയങ്ങളും ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. हरे कृष्ण माताजी. हरे कृष्ण माताजी. हरे हरे कृष्ण कृष्ण माताजी. माताजी. हरे कृष्णा. हरे എല്ലാവർക്കും कृष्ण. प्रणाम माताजी. हरे कृष्ण. നാലാമത്തെ അധ്യായം ഇന്ദ്രിയ ജ്ഞാനം. സ്പീഡായിരുന്നു ഒന്ന്. ഇല്ല മാതാജി, ഇല്ല. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ അധ്യായത്തില് നമ്മൾ എന്താന്ന് പറഞ്ഞത്? നാലാമത്തെ അധ്യായത്തില് അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയ ജ്ഞാനമാണ് പറഞ്ഞത്. സ്ത്രീകൾക്കപ്പുറമുള്ള അറിവിനെ കുറിച്ചിട്ട്. എന്താ പറഞ്ഞതെന്ന്? സൂര്യദേവനായ വിശ്വാൻ ഉപദേശിച്ചു. അതിനുശേഷം വിവസ്വാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? മനുഷ്യവംശത്തിലായ മനുവിന് പറഞ്ഞു കൊടുത്തു. മനു അത് ഇക്ഷാവുവിന് പറഞ്ഞു കൊടുത്തു. അതെ, പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞല്ലേ. അതിനുശേഷം പിന്നെ അത് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. പിന്നെ അത് ഭഗവാൻ അത് ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? അർജുനന് പറഞ്ഞു കൊടുക്കാണ് അല്ലേ ചെയ്തത്? അർജുനൻ എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുത്തത്? ഭക്തനും മിത്രവുമായ അർജുനന് പറഞ്ഞു. മിത്രമായതുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ നമ്മൾ ഈ അധ്യായത്തിൽ നിന്ന് പഠിച്ചത്? എപ്പോഴെവിടെ ധർമ്മത്തിന് നാശം സംഭവിക്കുന്നോ അവിടെ അപ്പോൾ അധർമ്മം തഴച്ചു വളർന്നപ്പോൾ അവർക്ക് ജ്ഞാനം കൊടുക്കാൻ വീണ്ടും ഭഗവാൻ അവതരിക്കില്ലേ? ശ്ലോകം പരിചയമുള്ള ശ്ലോകാണ് അല്ലെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സജാമഹം. നമ്മൾ പണ്ട് കുറെ കേട്ടിട്ടുള്ള ശ്ലോകമായിരിക്കില്ലേ ആ ശ്ലോകം? പിന്നെ ഒരെണ്ണം കൂടി വരുന്നുണ്ടല്ലോ, പരിത്രാണായ സാധൂനാം വിനാശായ ച ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ അല്ലെ. പണ്ട് എന്താ ഉണ്ടായിരുന്നത്? പണ്ട് ടിവിയില് ചെറിയ എന്തുണ്ടായിരുന്നു? മഹാഭാരതം അല്ലെ ഉണ്ടായിരുന്നത്. 1.5 വർഷം ഉണ്ടായിരുന്നു മാതാജി അത് അല്ലെ. അതില് പരിചയമുള്ള 1.5 വർഷം. അപ്പൊ ഇത് രണ്ടും നമുക്ക് പരിചയമുള്ള ഭഗവത്ഗീതയില് കൂടുതൽ പേർക്ക് പരിചയമുള്ള ശ്ലോകമാണ്. രണ്ട് നല്ല ശ്ലോകങ്ങളാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറഞ്ഞു? അപ്പൊ ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴാണെന്ന് മനസ്സിലായി. എന്തിനാണ് അവതരിക്കുന്നത് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ജനനത്തെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന് ജനനവും ഇല്ല മരണവും ഇല്ല. പിന്നെ ഭഗവാന്റെ ജന്മം ഭഗവാൻ എങ്ങനെയാണ്? എപ്പോഴും അതീന്ദ്രിയനാണെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു കഥ പറഞ്ഞു. ഏത് പ്രായത്തിലാണെങ്കിലും ഭഗവാൻ എപ്പോഴും എങ്ങനെ തന്നെയാണ്? അതീന്ദ്രിയൻ തന്നെയാണ്. ഇപ്പൊ നമുക്ക് സാധിക്കുമോ? നമ്മളെ 1 വയസ്സുള്ള അല്ലെങ്കിൽ 6 മാസമുള്ള ഒരു കുട്ടിക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത് ഭഗവാൻ 7 വയസ്സുള്ള പ്രായത്തിലാണ് ചെയ്യുന്നത്. പൂതനയെ വധിക്കുന്നത് 6 ദിവസമുള്ള കുട്ടിയായിരിക്കുമ്പോഴാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ചെറിയ ചെറിയ പ്രായത്തിലാണ് ഭഗവാൻ ഓരോരോ കൃത്യങ്ങൾ ചെയ്തിരിക്കുന്നതൊക്കെ. അപ്പോ ഇതൊക്കെ ആർക്കാണ് സാധിക്കുന്നത്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. സാധാരണക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല തോന്നുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. പിന്നെ വേറെ എന്താ പറഞ്ഞത്? മണിഗ്രീവന്റെയും നളകുബേരന്റെയും കഥ പറഞ്ഞു. അതെ, മണിഗ്രീവനും നളകുബേരനും കുബേരന്റെ മക്കളാണിത്. പിന്നെ 4 വർണ്ണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ എന്തിന്റെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് പറഞ്ഞു അല്ലെ. ഏതൊക്കെയാണ്? ബ്രാഹ്മണ അടിസ്ഥാനത്തിലാ പറഞ്ഞത്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചതെന്നും നമ്മളോട് പറഞ്ഞു. പിന്നെ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ സത്യം മനസ്സിലാക്കിയവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ബന്ധിക്കുന്നില്ല. അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ, നമുക്കും കർമ്മത്തിൽ ബന്ധനം ഉണ്ടാവില്ല. കർമ്മഫലത്തില് അതായത് ഭഗവാനെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യും. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരില്ല? കർമ്മബന്ധനം നമുക്ക് വരില്ല. കാരണം ഈ ഭൗതിക ലോകത്തിൽ എപ്പോഴും എന്താണ്? ബന്ധനമാണ് നമുക്ക്. ആ ബന്ധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്തുണ്ട്? വീണ്ടും നമ്മൾ ഇവിടെ തന്നെ വരണം, ജന്മം എടുക്കണം. അപ്പോ അതില്ലെങ്കിൽ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞത്? രാഗം, ഭയം, ക്രോധം 3 കാര്യങ്ങളിൽ മുഴുകിയാലോ?
അത് നമുക്ക് അതിൽ നിന്ന് മോചനം നേടിയാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ നമ്മള് അജ്ഞാനം കൊണ്ടുള്ള വാളിനെ ജ്ഞാനം കൊണ്ട് അജ്ഞാനം ഇല്ലാതാക്കിയിട്ട് എന്ത് വേണം, ജ്ഞാനം കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനാ പറഞ്ഞത്. നമുക്ക് ആ അറിവ് നമുക്ക് എവിടെ നിന്നാ കിട്ടുന്നത്, ഒരു ഗുരുവിലൂടെ നേടണം എന്നുള്ളത് കൂടി നമുക്കതിൽ പറഞ്ഞു തന്നു. ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. അതെങ്ങനെയായിരിക്കണം, സത്യത്തെ കണ്ടറിഞ്ഞൊരു വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ ഈ അറിവ് നേടേണ്ടതെന്നും പറഞ്ഞു തന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ഇത്രയും അതീന്ദ്രിയനാണെങ്കിലും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഭഗവാൻ ഇവിടെ ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തപ്പോ ഭഗവാൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഗുരു ആരാണെന്ന് ഓർമ്മയുണ്ടോ, സന്ദീപനി മഹർഷി അല്ലെ. ഭഗവാൻ ഗുരുവായിട്ട് ഭഗവാൻ സ്വീകരിച്ചു. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ശ്രീരാമസ്വാമി ആയിട്ട് വന്നപ്പോഴും ഭഗവാൻ ആരെ സ്വീകരിച്ച, ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ അവതാരം ഭഗവാൻ എടുക്കുമ്പോഴും ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗുരുവിലൂടെയാണ് ജ്ഞാനം നേടുന്നത്. ഇതെല്ലാം ഭഗവാനിൽ നിന്ന് വന്ന അറിവാണ്. പക്ഷെ ഭഗവാൻ ഓരോ ജന്മം എടുക്കുമ്പോ അതിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രവർത്തിച്ച് മാതൃക കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്കും എന്ത് വേണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട്, അറിയാൻ വേണ്ടിയിട്ട് നമുക്കും ആരും ആവശ്യമാണ്, ഒരു ഗുരു അത്യാവശ്യമാണ്. അപ്പൊ ആ ഗുരു എങ്ങനെ ആയിരിക്കണം, ആത്മസാക്ഷാത്കാരം നേടിയ സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം നമ്മൾ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അജ്ഞാനത്തെ ജ്ഞാനം കൊണ്ട് പറഞ്ഞില്ല, അങ്ങനെ അജ്ഞാനത്താൽ ഉണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് പറയുന്നത്, അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? ആ 4 വർണ്ണങ്ങളും അതിന്റെ ഗുണങ്ങളും ഒന്നുകൂടി പറഞ്ഞുതരുമോ? 4 വർണ്ണങ്ങൾ എന്ന് പറഞ്ഞത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ബ്രാഹ്മണർ സത്വഗുണത്തിലാണ് ബ്രാഹ്മണര് വരുന്നത്. 4 അപ്പൊ ബ്രാഹ്മണരുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ബ്രാഹ്മണർ ചെയ്യേണ്ടത്. പിന്നെ വന്നിട്ട് ബ്രാഹ്മണൻ കഴിഞ്ഞ ക്ഷത്രിയൻ എന്ത് ചെയ്യണം, ഭരണം നടത്തുന്നവരാണ് ക്ഷത്രിയര്. രജോ ഗുണമാണ് ക്ഷത്രിയരിൽ ഉണ്ടാകുന്നത്. വൈശ്യർക്ക് 2 ഗുണം മിക്സ് ആണ്, തമോ ഗുണവും പിന്നെ രജോ ഗുണവും രണ്ടും മിക്സ് ആണ്. അവര് എന്ത് നടത്തുന്നവരാണ്, കച്ചവടം, വാണിജ്യം ഇതൊക്കെ നടത്തുന്നവരാണ് ശൂദ്രർ എന്ന് പറഞ്ഞാല് തമോ ഗുണാണ്. മറ്റുള്ളവരെല്ലാം സേവിക്കേണ്ടവരാണ് ആര്, തൊഴിലാളി വിഭാഗം, അതാണ് ശൂദ്രർ എന്ന് പറയുന്നത്.